ദൈവ തിരുനാമത്തിന് പിന്നെയും സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടെ ആത്മഭാരത്തോടെ ദൈവസന്നിധാനത്തിൽ ലോകരാജ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാൻ ദൈവസന്നിധിയിൽ ആത്മനിയോഗത്തോടെ വേർതിരിച്ചിരിക്കുന്ന 24 മണിക്കൂർ ദൈർഘ്യമുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിൽ കർത്തൃസന്നിധിയിൽ ഇവിടെ പൗർവിഷൻ്റെ വെണ്ണിക്കുളത്തുള്ള സ്റ്റുഡിയോയിൽ വന്ന് പങ്കെടുക്കുകയും വീടുകളിലായിരുന്നാണെങ്കിലും ദൈവസന്നിധാനത്തിൽ ഈ ശുശ്രൂഷയിൽ പ്രാർത്ഥനാ പങ്കാളികളാകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പ്രാവശ്യം കൂടി നമ്മുടെ കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ വന്ദനം പറയുന്നു. ദൈവസന്നിധിയിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം ഇന്ന് പ്രാർത്ഥിക്കാൻ മനസ്സ് വെച്ചവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നമുക്ക് തരുന്ന ഈ അനുഗ്രഹീത അവസരം ഏറ്റവും ശ്രേഷ്ഠമായി ഉപയോഗിക്കപ്പെടുവാൻ ദൈവകൃപ നമ്മുടെ മേൽ കവിഞ്ഞൊഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്കാണ് അധികം സമയം വേർതിരിക്കുന്നത്. ആ വിഷയങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നമ്മുടെ പ്രെയർ ലീഡേഴ്സ് നമ്മൾക്ക് കാര്യങ്ങളെ ബോധിപ്പിച്ച് ദൈവസന്നിധിയിൽ പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. എന്നാൽ പ്രാർത്ഥിക്കുന്നവരെ ധൈര്യപ്പെടുത്തുവാൻ, പ്രാർത്ഥിക്കുന്നവർക്ക് പ്രോത്സാഹനം കൊടുക്കുവാൻ, ഒപ്പം പ്രാർത്ഥിക്കുന്നവർക്കുള്ള ദൈവിക ദൂത് പങ്കുവയ്ക്കുവാൻ, ഇടയ്ക്കിടയ്ക്ക് ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുന്നത് നമ്മുടെ ആത്മീയ ശുശ്രൂഷകൾക്കകത്തെല്ലാം ഏറ്റവും യുക്തമായിരിക്കയാൽ ആ ഒരു ദൗത്യത്തിലേക്ക് നമ്മൾ ഒരല്പസമയം പ്രവേശിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ദിവസം, ഈ രാത്രി, നാളെ പ്രഭാതം വരെയും കർത്തൃദാസന്മാരിൽ പലരും നമ്മുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി വിശേഷിയാൽ ഈ ദിവസത്തെ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ നമ്മളെ കുറേയും കൂടി പ്രാർത്ഥന പോരാളികളാക്കി മാറ്റാനുള്ള ദൈവിക ദൂതുമായി വരുമെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഇവിടെ വന്നിരിക്കുന്നവരെ കർത്താവ് ഒത്തിരി ശക്തീകരിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ടെന്നും നമ്മുടെ പ്രാർത്ഥന മുഖാന്തരം വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യുമെന്നും വേദപുസ്തകത്തിലെ വെളിച്ചത്തിൽ, ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങളെ ബോധിപ്പിക്കുന്നതിന് എനിക്ക് സന്തോഷമുണ്ട്. ആരെങ്കിലും പ്രാർത്ഥിക്കാൻ സന്നദ്ധരായാൽ അവരെ ദൈവം ഉപയോഗിപ്പാൻ വിശ്വസ്തനായ ദൈവമാണ്. വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ദൈവത്തിന് അനിവാര്യമായ ഘടകമാണ് പ്രാർത്ഥിക്കാൻ ചിലരെ, ഇടിവിൽ നിൽക്കാൻ ചിലരെ വേണമെന്ന്. സുപരിചിതമായിരിക്കുന്ന വാക്യങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ കർത്തൃദാസന്മാർ കൂടെ കൂടെ പറയുന്നത് കൊണ്ട് ആ വാക്യങ്ങളിലേക്ക് ഇനി ബൈബിൾ തുറന്നു നോക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. വളരെ പരിചിതമായിരിക്കുന്ന വാക്യമാണ് എഹെസ്കേൽ പ്രവചനത്തിലെ, ദൈവം ഇടിവിൽ നിൽക്കാൻ, മതിൽ കെട്ടാൻ, ജനം നശിക്കാതിരിപ്പാൻ ഒരു പുരുഷനെ അന്വേഷിച്ചു എന്നുള്ളത്. ഇപ്പോൾ സ്തോത്ര വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാനിടയായിത്തീരുന്നു. ദൈവത്തിന് മതിൽ കെട്ടിയെടുപ്പാൻ, ദൈവത്തിന് ചില കാര്യങ്ങൾ നിർവഹിച്ചെടുപ്പാൻ, അഥവാ ഇടിവിൽ നിന്ന് മധ്യസ്ഥത അണയ്ക്കാൻ ചിലരെ ദൈവമാണ് അന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയവരാണ് ഇന്ന് പ്രാർത്ഥിക്കാമെന്ന് തീരുമാനിച്ച കർത്താവിൻ്റെ സന്നിധി വന്നവർ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, പവർവിഷൻ കണ്ടെത്തിയവരല്ല, ഏതെങ്കിലും പ്രാർത്ഥനാ സംഘടന കണ്ടെത്തിയവരല്ല, ഇന്ന് വീട്ടിലാണെങ്കിലും ഈ ഹാളിലാണെങ്കിലും പ്രാർത്ഥനയ്ക്ക് വന്ന ദൈവമക്കളെ കണ്ടെത്തിയത് മനുഷ്യനല്ല, കണ്ടെത്തിയത് പ്രാർത്ഥനാ സംഘടനയല്ല, കണ്ടെത്തിയത് സ്വർഗത്തിലെ ദൈവമാണെന്ന് ഞാൻ പറയുമ്പോൾ അത്യുന്നതൻ്റെ കണ്ണ് എൻ്റെ വീട്ടിലും വന്നല്ലോ. ബലഹീനനായ ഒരു മൂലയിൽ ഇരുന്നപ്പോൾ ബൈബിളൊന്നും പ്രസംഗിക്കാൻ അറിയില്ലെങ്കിലും പ്രാർത്ഥിക്കാനുള്ള നിയോഗം എനിക്ക് തന്നെ കണ്ടെത്തിയ എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം എന്ന് പറയാൻ ഈ സമയത്ത് എത്ര ദൈവമക്കൾക്ക് മനസ്സുണ്ട്. അങ്ങ് ഇവിടെ വന്നതല്ല, നിങ്ങൾ ഇന്ന് പകരക്കാലം മാറ്റിവെച്ചതല്ല, സ്വർഗത്തിലെ ദൈവം നിങ്ങളെ കണ്ടെത്തി എഴുന്നേൽപ്പിച്ചതാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന്റെ അന്വേഷണത്തിൽ ദൈവം കണ്ടെത്തിയ ഒരു മനുഷ്യനാണ് ഞാനെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാനാണ് വന്നതെങ്കിൽ അഭിമാനത്തോടെ പറഞ്ഞു. ലോകത്തിൽ കോടിക്കണക്കിന് ആളുകളുണ്ട്, അതിനിടയിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളുണ്ട്, അതിനിടയിൽ വിരലേൽ എണ്ണാവുന്ന ചിലരെ സ്വർഗത്തിലെ ദൈവം കണ്ടെത്തി കഴിഞ്ഞു. എന്തിനു വേണ്ടി? മതില് കെട്ടാൻ വേണ്ടി, ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി, ചില വിഷയങ്ങൾ കയറി വരുന്നതിന് തടയാൻ വേണ്ടി. പരിശുദ്ധനായ ദൈവം എൻ്റെ നാട്ടിൽ എന്നെയും കണ്ടു എന്നുള്ളത് എനിക്ക് സ്തോത്രം ചെയ്യാൻ വക തരുന്നതാണെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ആദ്യം തന്നെ ദൈവത്തോട് ആ പ്രാഗ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. കർത്താവിന് നന്ദി, കർത്താവിന് നന്ദി, കർത്താവിന് നന്ദി. ഹല്ലേലൂയ. സ്തോത്രം. സമുന്നതരായ കഴിവുള്ള പലരും കണ്ടേക്കാം, പക്ഷേ അവർക്കാർക്കും ഒരുപക്ഷെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇങ്ങനെ ദൈവത്തിന്റെ സെലക്ഷനിൽ പെടാൻ പറ്റിക്കാണിയല്ല.
പക്ഷെ ഇവിടെ വന്ന ദൈവസന്നിധിയിൽ ഈ ദിവസമായിരിക്കുന്നത് അനുഗ്രഹമാകട്ടെ എന്നോർപ്പിച്ചുകൊണ്ട് ഒരു വാക്യം വായിച്ചുകൊണ്ട് വേദപുസ്തകത്തിലെ മധ്യസ്ഥ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ ശ്രോത്രം ഹല്ലേലൂയ ഒത്തിരി പേരെ ദൈവം ഉപയോഗിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിൽ കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഒറ്റപ്പെട്ട ചിലരെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിക്കപ്പെടുന്നവരാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനക്കാരെന്നൊക്കെ പറയുന്നവർ. അങ്ങനെയുള്ള പലരെയും വേദപുസ്തകത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ പരിചിതനായ ഒരാളെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് 5 മധ്യസ്ഥ പ്രാർത്ഥനകളെ ഞാൻ ബൈബിളിൽ നിന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്ന ആമുഖ സന്ദേശത്തിനകത്ത് പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധയെ ദൈവത്തോടും ദൈവവചനത്തോടും നാം ചെയ്യുന്ന ഈ ദൗത്യം ദൈവത്തിന് പ്രസാദമാണെന്നും നിങ്ങൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ചില കാര്യങ്ങൾ ദൈവമായ കർത്താവ് ഇന്ന് ചെയ്യുമെന്നും സ്തോത്രം ഈ സന്ദേശത്തിലൂടെ നിങ്ങളെ ധരിപ്പിക്കുക എന്നുള്ള ആത്മീക ദൗത്യ നിർവഹണത്തിന് മഹാദൈവത്തിൻ്റെ കൃപ തന്നെ ഞാൻ ആശ്രയിക്കുന്നു. തിരുവെഴുത്തിന് ആധാരമായി വായിക്കാൻ ആഗ്രഹിക്കുന്നത് 106 സങ്കീർത്തനത്തിലെ 23 വാക്യമാണ്. വളരെ പരിചിത വാക്യമാണ്. സ്തോത്രം നമുക്കറിയാവുന്നതാണെങ്കിലും ഞാൻ ആ വാക്യം വായിച്ചുകൊണ്ട് ഈ ചിന്തകൾക്ക് തുടക്കം കുറിക്കാം. 106 സങ്കീർത്തനം 23 വാക്യം. വാക്യം ഇങ്ങനെയാണ്: ആകയാൽ അവരെ നശിപ്പിക്കുമെന്ന് അവൻ അരുളി ചെയ്തു. ദൈവത്തിൻ്റെ വ്രതനായ മോശ കോപത്തെ ശമിപ്പിപ്പാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പിളർപ്പിൽ നിന്നില്ലെങ്കിൽ ദൈവം അവരെ നശിപ്പിച്ചു കളയുമായിരുന്നു. പരിചിതമാണ് ആ വാക്യം. സങ്കീർത്തനം 106 എഴുതി വരുമ്പോൾ അതിനകത്ത് സ്തോത്രം പുരാതനകാലത്ത് സംഭവിച്ച അതിപ്രധാനമായിരിക്കുന്ന ഒരു കാര്യം പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുകയാണ്. സ്തോത്രം, പല പ്രാവശ്യം ഇസ്രായേൽ ജനത്തെ നശിപ്പിച്ചു കളയാൻ ദൈവം തന്നെ പ്രകോപിതനായി. അതിൻ്റെ മുഖാന്തരം അവർ തന്നെ ഒരുക്കി. അതിൽ നിന്ന് അവർ രക്ഷപ്പെട്ടതിനെക്കുറിച്ച് സ്തോത്രം എഴുതിയിരിക്കുന്ന പല ഭാഗമുണ്ട്. പക്ഷെ 106 സങ്കീർത്തനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മൾ വായിച്ചതുപോലെ ദൈവം നശിപ്പിക്കുമെന്ന് അരുളി ചെയ്തു. ഓർഡിനൻസ് അല്ലെങ്കിൽ ഓർഡർ വന്നു, കൽപ്പന വന്നു നശിപ്പിക്കും എന്ന്. പക്ഷേ നശിപ്പിച്ചില്ല ദൈവം. നശിപ്പിക്കാതിരുന്നതിൻ്റെ കാരണം ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്തോത്ര വാക്യം പറയുന്നു, മോശ പിളർപ്പി അവൻ ദൈവത്തിൻ്റെ വൃദ്ധനായ മോശ കോപത്തെ ശമിപ്പിപ്പാൻ അവൻ്റെ സന്നിധിയിൽ പിളർപ്പിൽ നിന്നില്ലെങ്കിൽ അവൻ അവരെ നശിപ്പിച്ച് കളയുമായിരുന്നു. ഈ വാക്യം വായിച്ചപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലേക്കും ഒരുപക്ഷെ ശ്രോത്രം നമ്മളിൽ ഓരോരുത്തരേക്കും എത്തി നോക്കിയായിരുന്നു. ചിലരൊക്കെ ഇല്ലായിരുന്നെങ്കിൽ നമ്മളിൽ പലരൊന്ന് കാണില്ലായിരുന്നു. അതൊരുപക്ഷെ നമുക്ക് പണം തന്നവരായിരിക്കുകയല്ല, ഒരുപക്ഷെ അത്യാവശ്യ സമയത്ത് ഇച്ചിരി കാശ് കടം തന്നവർ ഉണ്ട്. അവർ ചെയ്തത് വലിയ കാര്യമാണ്. അന്ന് അവർ തന്നില്ലായിരുന്നെങ്കിലും നമ്മളൊരുപക്ഷെ ഇച്ചിരി നാണം കെട്ടു പോയായിരുന്നെങ്കിലും നമ്മൾ നിന്നേനെ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേനെ. സ്തോത്രം, നമുക്ക് ഒരു ജോലി തന്നവരോ അല്ലെങ്കിൽ അത്യാവശ്യം സഹായിച്ചവരൊക്കെ കണ്ടേക്കാം. അവരൊക്കെ ഇല്ലെങ്കിലും വീട് വയ്ക്കാൻ സഹായിച്ചവരൊക്കെ കണ്ടേക്കാം. അവരൊക്കെ നല്ലവരാണ്. പക്ഷെ അവരൊക്കെ ഇല്ലെങ്കിലും നമ്മളൊരു വാടക വീട്ടിലാണെങ്കിലും കിടന്നേനെ. പക്ഷേ ജീവിതത്തിൻ്റെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ എന്നെയും നിങ്ങളെയും പാപത്തിൻ്റെ ചങ്ങലയിൽ നിന്ന് പൊട്ടിച്ചെടുക്കാൻ ദൈവം നിയോഗിച്ച ചിലരുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഈ വാക്യം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഒത്തിരി പുറകോട്ട് നോക്കി, വർഷങ്ങൾക്ക് മുമ്പ് ആരും കയറി വരാത്തൊരു സ്ഥലത്ത് കൂടെ കൂടെ ഒരു രൂപ പോലും പ്രതിഫലം നോക്കാതെ ഒരു കട്ടൻ ചായയിൽ പഞ്ചാരയിട്ട് കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത കാലത്ത് ഞങ്ങൾക്ക് വേണ്ടി സ്തോത്രം മല കയറി ദൈവത്തിൻ്റെ സന്നിധി വന്ന ചിലരില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇന്നിവിടെ നിൽക്കില്ലായിരുന്നു. അങ്ങനെ ചിലർ ജീവിതത്തിലുണ്ട്. ഇന്ന് പകൽക്കാലവും നമ്മളിവിടെ ഇരിക്കുമ്പോൾ 2 വർഷം ചിന്തിക്കണം. ഒന്ന്, ഞാനും എൻ്റെ പിള്ളേരും ഭൂമിയുടെ മുഖത്ത് നിൽക്കാൻ കാരണം നമുക്ക് വണ്ടിക്കൂലിക്ക് കാശ് തന്നവരല്ല. വണ്ടിക്കൂലിക്ക് കാശ് തന്നില്ലെങ്കിൽ നമ്മളന്ന് പോകത്തില്ലായിരുന്നു, അത്രയേ ഉള്ളൂ. ശ്രോത്ര അന്ന് പോകത്തില്ലായിരുന്നു, അവിടെ കിടന്നേനെ അത്രയേ ഉള്ളൂ, ഇനി നടന്നു പോയേനെ അത്രയേ ഉള്ളൂ. നമുക്ക് വീട് ചോർന്നപ്പോൾ 10 ഷീറ്റ് മേടിക്കാൻ കാശ് തന്നില്ലായിരുന്നെങ്കിൽ നമ്മളൊരു പാത്രം എടുത്ത് വെച്ച് വെള്ളം പിടിച്ച് കുഞ്ഞുങ്ങളെ അവിടെ കിടത്തിയേനെ, എങ്ങനെയെങ്കിലും ജീവിച്ചേനെ. പക്ഷേ നിന്റെ ജീവന് നേരെ അന്ധകാര ശക്തികൾ കയറി വന്നപ്പോൾ നീ ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ലെന്ന് കണ്ട് അതിന് കരുക്കൾ നീട്ടിയപ്പോൾ നിന്നെ തകർത്ത് കളയാൻ വേണ്ടി നിന്റെ ബന്ധുക്കളെ തന്നെ പിശാച് കയ്യിലെടുത്തപ്പോൾ അന്ന് ചിലര് മോശയെ പോലെ നീ അറിയാതെ നീ ദൈവത്തെ അറിയാത്ത കാലത്ത് ദൈവത്തെ മറന്ന കാലത്ത് അന്ന് ദൈവമായ കർത്താവ് ചിലരെ ഇടിവിൽ നിർത്തിയതാണ് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിർത്തിയ അവരില്ലായിരുന്നെങ്കിൽ എത്ര പേർക്ക് അവരെ ഓർത്തെന്ന് സ്തോത്രം ചെയ്യാൻ പറ്റും. അങ്ങനെ ചിലരില്ലായിരുന്നെങ്കിൽ
ഇന്ന് ഞാൻ ഇല്ലാതെയായി പോയനെ. ഹല്ലേലൂയ. ഇങ്ങനെ ഒരു വെളുത്ത ഷർട്ടും ഇട്ടുകൊണ്ട് ബൈബിളും തുറന്നു വെച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ ഞാൻ ഉണ്ടാകില്ലായിരുന്നു. ഒന്നും പ്രതിഫലം നോക്കാതെ ദൈവം പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് ദൈവത്തിന്റെ സന്നിധാനത്തിൽ എൻ്റെ രക്തബന്ധുക്കളല്ലാത്ത, എന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാത്ത, ഞാൻ ഇത്രത്തോളം ആകുമെന്ന് വിചാരിക്കാത്ത ചിലര് എൻ്റെ ദൈവം പറഞ്ഞത് കൊണ്ട് എൻ്റെ പേര് ദൈവസന്നിധിയിൽ പറയാൻ എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ അങ്ങനെ തയ്യാറായതാണ്. നമ്മളിൽ പലരും വളരാൻ കാരണം, നമ്മളിൽ പലരും ജീവിക്കാൻ കാരണം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആ വാക്ക് നിങ്ങൾ ആത്മാവിൽ പറഞ്ഞുകൊണ്ടൊന്ന് സ്തോത്രം ചെയ്ത് നോക്കിയേ. അസാധാരണമായ ഒരു ദൈവ സാന്നിധ്യവും ഒരു ആത്മബലവും നമ്മുടെ അകത്ത് വരൂ. ആ വാക്യം ഇങ്ങനെയാണ്, മോശ എന്ന വൃദ്ധൻ ദൈവസന്നിധിയിൽ പിളർപ്പിൽ നിന്നില്ലായിരുന്നെങ്കിൽ, നിന്നില്ലായിരുന്നെങ്കിൽ 5 വർഷങ്ങൾക്ക് മുമ്പ്, 20 വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു മനുഷ്യൻ ഞങ്ങൾക്ക് വേണ്ടി നിന്നില്ലായിരുന്നെങ്കിൽ, ഞങ്ങളുടെ വീട്ടിൽ ില്ലായിരുന്നെങ്കിൽ, നമുക്ക് ഓരോരുത്തർക്കും പറയാം, ഞങ്ങളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചില്ലായിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഉപവസിച്ചില്ലായിരുന്നെങ്കിൽ അന്ന് ഞാൻ തീർന്നു പോയേനെ. ജീവിക്കണമെന്ന് ആഗ്രഹമില്ലാത്തൊരു കാലമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും മരിക്കാൻ വേണ്ടി നടന്നൊരു കാലമുണ്ടായിരുന്നു. മരണം നീക്കിയത്, ന്യായവിധി നീക്കിയത്, ശാപം നീക്കിയത്, പാപക്കടലിൽ നിന്ന് പിടിച്ചു കയറ്റിയത് ഇങ്ങനെ ചിലരെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു കാലത്ത് നമുക്ക് വേണ്ടി ആരോ ഇതുപോലെ ഇടിവിൽ നിന്നു. അവരുണ്ടായിരുന്നത് കൊണ്ട് നമ്മുടെ പിള്ളേരൊക്കെ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അല്ലെങ്കിൽ സ്തോത്ര ഹല്ലേലൂയ, ആരൊക്കെ പിടിച്ചിട്ടും നിൽക്കാത്ത രീതിയിലായപ്പോൾ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ചിലർ വന്നത് കൊണ്ട് നമ്മുടെ ജീവിത പങ്കാളി ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. ഇല്ലെങ്കിൽ നീ ഒരു ദുഃഖപുത്രിയായി, നീ ഒരു വ്യസനപാത്രമായി ഒരു മൂലയിൽ ആരുമറിയാതെ ഒതുങ്ങിയേനെ. ആർക്കും അറിയാത്ത ചില രഹസ്യ കാര്യങ്ങൾ പ്രാർത്ഥന കൊണ്ട് മാത്രം, ആരൊക്കെയോ പ്രാർത്ഥിച്ചവർ മാത്രം അറിഞ്ഞ ചില രഹസ്യ വിഷയങ്ങൾ ഞങ്ങളെ കേൾക്കുന്ന പ്രേക്ഷകരുടെ വീടിനകത്തുണ്ട്. ആരോ നിനക്ക് വേണ്ടി ദൈവത്തോട് ഇടിവിലിരുന്നത് കൊണ്ട് ഇന്ന് മാനപാത്രമായിരിക്കുന്നെങ്കിൽ അതിന് നന്ദിയുള്ള ദൈവമക്കൾ. വ്യസനപാത്രമാകേണ്ട ഞങ്ങളെ മാനപാത്രമാക്കിയത് മോശയെപ്പോലെ ഇടിവിലിരുന്ന ചിലരാണെന്ന് വിശ്വസിക്കുന്നവർ. ഹല്ലേലൂയ. അങ്ങനെ ഉള്ളവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അമ്മമാരെ, കർത്തൃസന്നിധിയിൽ പറയുമ്പോൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നവരോട് ഇന്നീ ആഹ്വാനം ചെയ്തപ്പോഴും നമ്മുടെ വിഷയങ്ങളെ മറന്ന് ചില കാര്യങ്ങൾ പറയുമ്പോൾ സ്തോത്രം, വിരക്തി തോന്നാതെ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്കൊരാത്മപ്രേരണയുണ്ടെങ്കിൽ അന്ന് മോശ ചെയ്ത പണിയാണ് ഇന്ന് പവർ വിഷനിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വാക്യത്തെ വിശ്വസിക്കുന്നു, ചിലർ നശിച്ചു പോകാതിരിക്കാൻ ദൈവം ചെയ്ത എമർജൻസി പ്രോജക്റ്റാണ് 24 മണിക്കൂറത്തെ മധ്യസ്ഥ പ്രാർത്ഥന. ഈ പ്രാർത്ഥന കൊണ്ട് നശിച്ചു പോകാൻ ശത്രു വിധിച്ച ചിലരെ, ഇല്ലാതായി പോകാൻ ദുഷ്ടൻ കരു നീക്കിയ ചിലരെ, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ചിലരുണ്ടെങ്കിൽ അവരെ തിരിച്ചു പിടിക്കുന്ന ദിവസമാണ് ഇന്ന് പകൽക്കാലം, 20 ഒക്ടോബർ. കൃപാര ശബന ഹടക ജനാദിയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയെ നിങ്ങൾ വിശ്വസിക്ക്, നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്ക്, നിങ്ങളുടെ മേൽ വന്ന നിയോഗത്തെ വിശ്വസിക്ക്. ഞാൻ പ്രാർത്ഥിച്ചാൽ എന്ത് നടക്കുമെന്നൊരു അപജയത്തിൻ്റെ ചിന്തയല്ല എൻ്റെ ദൈവം എന്നെ നിയോഗിച്ചിരിക്കുന്നത്, ചിലരെ തിരിച്ചു പിടിക്കാൻ, ചിലരുടെ പാപ നാശങ്ങൾ മാറ്റാൻ. ഹല്ലേലൂയ. നിങ്ങളിനി പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവസന്നിധിയിൽ സമസ്തരായി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ കുറച്ചുകൂടെ നമ്മളെ തന്നെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ചുറ്റുവട്ടത്തു നിന്ന് തന്നെ ചില വാക്യങ്ങൾ, ചില വാക്കുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തു തരാം. സ്തോത്ര ഹല്ലേലൂയ. നമ്മളെ കുറച്ചുകൂടെ ആർജവമുള്ളവരാക്കാൻ, നമ്മളെ കുറച്ചുകൂടെ പ്രാർത്ഥനയിൽ പോരാളികളാക്കി മാറ്റാൻ, ഇന്നൊരു ദിവസത്തേക്കല്ല, എല്ലാ കാലത്തും മറ്റൊന്നിലേക്ക് നമ്മളെ ആരും വിളിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ സെലക്ഷനിൽ ദൈവത്തോട് കൂറു പുലർത്തി നിൽക്കാൻ ദൈവം എന്നെ തിരഞ്ഞെടുത്തതുകൊണ്ട് ആ ദൗത്യത്തിൽ കുറച്ചുകൂടെ ശക്തരാകാൻ വേണ്ടി നമ്മളെ തന്നെ ഒന്ന് പണിതെടുക്കാൻ വേണ്ടി ചില വാക്കുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഇവിടത്തേക്ക് നിങ്ങൾ നോക്കിയേ. ഇസ്രായേൽ എന്ന് പറയുന്ന 12 ഗോത്രങ്ങൾ അടങ്ങുന്ന ഒരു ബഹുസഹസ്രം ആളുകൾ, ആ സമൂഹത്തിനകത്തെ ഒരാൾ തന്നെയാണ് മോശ. അല്ലാതെ മോശ പുറത്തുനിന്ന് വന്ന ഒരാളല്ലല്ലോ, ഒരു വലിയ സമൂഹമാണ്. മോശ, അഹരോൻ, മിര്യാം,
അതുകൊണ്ട് അനുബന്ധപ്പെട്ട ആളുകളും അവരോട് ചേർന്ന് നിൽക്കുന്ന 12 ഗോത്രത്തിലെ 600,000 പുരുഷന്മാരും സ്ത്രീകളും അടങ്ങുന്നൊരു മഹാസംഘം. ആ സംഘത്തിനകത്ത് ഒരാളാണ് മോശ. പക്ഷെ ഇവിടെ വായിക്കുമ്പോൾ, സൂക്ഷിച്ച് വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, സ്തോത്രം, അവരെ എന്ന് പറഞ്ഞ പുറത്തെ കുറേ ആൾക്കാരെ അല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന 12 ഗോത്രങ്ങളെ നശിപ്പിക്കാൻ ദൈവം നിശ്ചയിച്ചു. അങ്ങനെ നിശ്ചയിച്ചപ്പോൾ പുറത്തുനിന്ന് വന്ന ഒരാള് ഇടനില നിന്നല്ല, ഇവരുടെ കൂടത്തിൽ തന്നെയുള്ള മോശ ഇവർക്ക് വേണ്ടി ഇടിവിൽ നിന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ആൾക്കൂട്ടത്തിനിടയിൽ മോശ എന്തൊക്കെയോ കാര്യത്തിൽ വ്യത്യസ്തനാണ്. എല്ലാവരും കൂടി പ്രാർത്ഥിച്ചെന്നല്ല, എല്ലാവരോടും കൂടി പ്രാർത്ഥിക്കാൻ മോശ വിളിച്ചെന്നല്ല, ആണോ? ഇങ്ങനെ പോയാൽ നശിച്ചു പോകും. അതുകൊണ്ട് നമുക്കൊരു ദിവസം നിശ്ചയിച്ചിട്ട് നമുക്ക് എല്ലാവരും കൂടി ഉപവാസം എടുക്കാമെന്നല്ലല്ലോ മോശ പറഞ്ഞത്. അവരാരും പ്രാർത്ഥിക്കുന്നില്ല, അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അവരതിൽ ബോധവാന്മാരല്ല. മോശ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചെന്നല്ലേ വാക്യം? അപ്പോ ശ്രോത്രാലോ, ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, 300,000 ആളുകൾക്ക് വേണ്ടി ഒരുവൻ പ്രാർത്ഥിച്ചപ്പോൾ അവരെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്ര ഹല്ലേലൂയ, എത്ര പേര് നശിക്കാൻ വേണ്ടി വിരുന്നായി സ്തോത്രം വിധിക്കപ്പെട്ടാലും ഒരുത്തനെ ദൈവം ഉപയോഗിച്ചാൽ പലരെ തിരിച്ചു പിടിക്കാം. ഇന്ന് നിങ്ങളെ ഓർപ്പിക്കാൻ വേണ്ടി പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത്, മറ്റിതര ആളുകളിൽ നിന്നും മോശയ്ക്കുള്ള പ്രത്യേകത എന്താണ്? ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാകാൻ, അതല്ലെങ്കിൽ മോശ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ കോപം ശമിക്കാൻ, മോശ പ്രാർത്ഥിച്ചപ്പോൾ ദൈവ ന്യായവിധി മാറ്റിവെക്കാൻ, കൊല്ലാൻ വേണ്ടി വിധിക്കപ്പെട്ട അഥവാ അവരുടെ ഭാഷ പറഞ്ഞാൽ അറുപ്പാനുള്ള ആടുകളെ പോലെ വിധിക്കപ്പെട്ടവരെ ദൈവം മാറ്റിക്കെട്ടാൻ, അറവുശാലയിൽ നിന്ന് മാറ്റിക്കെട്ടി ജീവിപ്പിക്കാൻ കാരണം ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചപ്പോഴാണ്. അപ്പൊ മറ്റുതര ആളുകളിൽ നിന്ന് മോശയുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണ്? സ്തോത്ര ഹല്ലേലൂയ. അങ്ങനെ ചില പ്രത്യേക പ്രാർത്ഥനക്കാർ ബൈബിളിലുണ്ടല്ലോ. ഈ ഇസ്രായേല് തന്നെ ശൗമയുടെ പുസ്തകത്തിൽ വരുമ്പോൾ 7-ാം അധ്യായത്തിനകത്ത് അവരന്ന് യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ 1, 2, 3 എന്ന് വീണ്ടും വീണ്ടും പരാജയപ്പെടുന്ന സമയത്ത് ശൗമേനോട് വന്ന് പറയുന്നില്ലേ, യജമാനനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മതിയാക്കരുത്. അവർ പ്രാർത്ഥിച്ചവരാണ്, പ്രാർത്ഥിക്കാത്തവരല്ല. പക്ഷെ അവർ പ്രാർത്ഥിച്ചിട്ടേക്കാത്തത് ശൗമേന് പ്രാർത്ഥിച്ച ദിവസം ഏറ്റു. അപ്പൊ ചിലരുടെ മുഖപക്ഷയില്ല ദൈവത്തിന്, ആരുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കും. പക്ഷെ ഇവിടെ 300,000 ആളുകൾ സ്തോത്രം നാശത്തിന് വേണ്ടി വിധിക്കപ്പെട്ടിരിക്കുമ്പോൾ അവരിൽ ഒരുവൻ നേതാവാണെന്ന് എനിക്കറിയാം, അവരുടെ നായകനാണെന്ന് എനിക്കറിയാം. അവരിൽ ഒരുവനായിരിക്കുന്ന മോശ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കോപം മാറ്റിവെച്ചു, ന്യായവിധി മാറ്റിവെച്ചു, വിധി നടപ്പാക്കിയില്ല. സ്തോത്രം. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്, മറ്റുതര ആളുകളെക്കാൾ മധ്യസ്ഥ പ്രാർത്ഥനക്കാരൻ്റെ അഥവാ ഇടിവിൽ നിൽക്കുന്നവൻ്റെ പ്രത്യേകത എന്താണ്, അതിനുള്ള യോഗ്യത എന്താണ്? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരിക്കൽ കൂടി പറയാം, ഇന്നിവിടെ വന്നിരിക്കുന്ന നിങ്ങൾ സാധാരണക്കാരല്ല. ഞാൻ ആമുഖത്തിൽ പറഞ്ഞല്ലോ, ഇത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. ഇന്നൊരു പക്ഷേ നിങ്ങളോടൊരു ദൂത് പറയാൻ ഇവിടെ ആരും കാണുകയല്ല, കാരണം ഇത് പ്രാർത്ഥനാ ദിവസമാണ്. ഒരു പ്രവാചകനോ ഒരു ദൂതോ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നടക്കുമെന്ന് അറിയാനല്ല ഇന്ന് വന്നത്. ഇന്ന് വന്നത് ചില വിഷയങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത അണക്കാനാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ ഇവിടെ വന്നെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുക്കപ്പെട്ട് വന്നവർക്കൊരു പ്രത്യേക യോഗ്യത ഇന്ന് തന്ന് ദൈവം വിടാൻ ആഗ്രഹിക്കുക. ഇന്ന് ഇതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ നാളെ നിങ്ങൾ ചിലർക്ക് വേണ്ടി ഇടിവിലിരുന്നാൽ നിങ്ങൾ ചിലരുടെ കടുങ്കട്ടുകൾ അഴിക്കാൻ, ചിലരുടെ ആണി ഊരിയെടുക്കാൻ, ചിലരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സ്വർഗം നിങ്ങൾക്ക് പ്രത്യേകം. നിങ്ങൾ സങ്കടത്തിലായിരിക്കും വന്നത്, നിങ്ങൾ വേദനയിലായിരിക്കും വന്നത്, പക്ഷെ നിങ്ങളെ നിയോഗിച്ചു വിടാൻ ദൈവത്തിന് താല്പര്യമുണ്ടെന്ന് എൻ്റെ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് പ്രേരണ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ദൂരെ വീടുകളിലിരുന്ന് പ്രാർത്ഥനയോടെ ദൈവസ്ഥനം ഇരിക്കുന്നവരും ഇവിടെ വന്ന് പങ്കെടുക്കുന്നവരും, ഈ 300,000 ആളുകളിൽ നിന്ന് മോശയുടെ പ്രത്യേകത എന്താണ് എന്ന് ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ ഓർപ്പിക്കാം. ഇവിടെയും 5 കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. ഞാൻ ഈ 5 കാര്യം ശ്രോത്ര പ്രിൻ്റ് ചെയ്തുണ്ടാക്കുന്നതല്ല, നോക്കുമ്പോഴെല്ലാം അവിടെ എല്ലാം ഈ 4-5 കാര്യങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്ത് തരുന്നുള്ളൂ. ശ്രോത്രം, ഇവിടെ 5 കാര്യം കിടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. 1, മോശയെ അവിടെ അഡ്രസ്സ് ചെയ്തിരിക്കുന്ന കണ്ടോ? അവൻ്റെ ദാസനായ എന്നല്ല, മോശയ്ക്ക് 4 പ്രധാനപ്പെട്ട പദവികൾ ജീവിതം കൊണ്ട് താൻ നേടിയതിനെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്. മോശയെ 4 പ്രധാനപ്പെട്ട പദവിയിൽ ശ്രോത്ര പറയുന്നുണ്ട്. 1, മോശ ദൈവത്തിൻ്റെ വിശ്വസ്തനാണ്. 2, മോശ ദൈവത്തിൻ്റെ ദാസനാണ്. 3, മോശ ദൈവ പുരുഷനാണ്. 4, മോശ ദൈവത്തിന് വൃദ്ധനാണ്. 4 വാക്യങ്ങളുണ്ട്.
നമ്മുടെ ദൈവത്തിന്റെ വൃതനം എന്ന വാക്ക് എഴുതി വെക്കുന്നവർക്ക് വേണ്ടി പറയാം, 106:23 ഈ വാക്കാണ് ദൈവത്തിന്റെ വൃതനം എന്ന വാക്ക്. ദൈവത്തിന്റെ പുരുഷനാണെന്ന് എഴുതിയിരിക്കുന്നത് 1 Timothy 3:14 വാക്യത്തിനകത്താണ്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ പുരുഷൻ എന്ന് എഴുതിയിരിക്കുന്നത് 34:5 ദൈവത്തിന്റെ വിശ്വസ്തൻ എന്ന് എഴുതിയിരിക്കുന്നത് 12:7 അങ്ങനെ ഒരു ജീവിതം കൊണ്ട് 4 അവാർഡുകൾ വാങ്ങിച്ച് അക്കരെ നാട്ടിലെത്തിയ മനുഷ്യനാണ് മോശ. ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു, ഒരു ജീവിതം കിട്ടിയിട്ട് നമുക്ക് വീട്ടുകാരും നാട്ടുകാരും ഇട്ട ഗസറ്റിലെ പേര് കൊണ്ട് മാത്രം ശവപ്പെട്ടി കയറരുത്. സ്വർഗം തരുന്ന ചില അവാർഡുകളുണ്ട്. ജീവിതം കൊണ്ട് വിശ്വസ്തനാകണം, ജീവിതം കൊണ്ട് വിശുദ്ധനാകണം, ജീവിതം കൊണ്ട് വ്രതനാകണം, ജീവിതം കൊണ്ട് ദൈവദാസനാകണം, ജീവിതം കൊണ്ട് ദൈവത്തിന് സ്നേഹിതനാകണം. അങ്ങനെ ജീവിതം കൊണ്ട് നേരാൻ പറ്റുന്ന കുറേ പേരുകളുണ്ട്. അത് മാത്രം ഒരു ഗംഭീര പ്രസംഗ വിഷയമാണ്. ആയുസ്സും ആരോഗ്യം അവസരം തരുവാണെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. ശ്രോത്ര, ഹല്ലേലൂയ. ഇവിടെ മോശയെ വിളിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ വൃതനെന്നാണ്. നമുക്കറിയാം വൃതനായിട്ട് ഇവിടെ ആരും ജനിക്കുന്നില്ല. ശ്രോത്രം, അവനെ ആക്കിയെടുക്കുകയാണ്. മോശ നാസീർ വ്രതക്കാരനായിട്ടൊന്നും ജനിച്ചവനല്ല. പക്ഷേ കാലം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു, ഞാൻ ദൈവത്തിൻ്റെ വൃതനാണ്. സ്തോത്രം, വലിയൊരു പദമാണ്. ഭാരത പശ്ചാത്തലത്തിൽ ആളുകൾക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയുന്നൊരു പദമാണ് വൃതൻ എന്ന പദം. ബൈബിളിൽ നിന്ന് കൊടുക്കുന്ന സ്തോത്രം വളരെ സിമ്പിളായിരിക്കുന്ന ഒരു വ്യാഖ്യാനമുണ്ട്. വളരെ വലിയ തിയോളജിയിലേക്ക് പോകാതെ, ആഴമേറിയ വിശദീകരണത്തിലേക്ക് പോകാതെ, ഒരു മനുഷ്യൻ വൃതനാകുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ദൈവമായ കർത്താവ് ഒരു കാര്യം കാണിച്ചു തന്നാൽ, ഏൽപ്പിച്ചാൽ, അത് നിർവഹിച്ചെടുക്കാൻ വേണ്ടി എന്ത് കാര്യങ്ങളെ തള്ളിക്കളഞ്ഞിട്ടും ആ ഒരു കാര്യത്തിലേക്ക് ലക്ഷ്യം വെക്കുന്നവൻ ആരാണോ അവനാണ് ദൈവത്തിൻ്റെ വൃതൻ. ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്ക് ഒന്നുകൂടെ പറയാം. ശ്രോത്രം, പ്രത്യേകിച്ച് വേഷത്തിലോ പ്രത്യേകമായിരിക്കും നിലവാരത്തിലെ ശരീരഘടനകളെ മാറ്റിയോ വേറെ രീതിയിലോ നമ്മൾ നമ്മളെ തന്നെ തടി ചീയി എടുക്കുന്ന പോലെ ചീയി എടുത്ത് വേറെ രൂപത്തിലേക്ക് ആക്കുന്നതിനകത്തല്ല. പിന്നെയോ ശ്രോത്ര, ഹല്ലേലൂയ, ദൈവം എന്നോട് പറഞ്ഞു നിന്നെ ഒരു പട്ടണം ഏൽപ്പിക്കുകയാണ് എന്നോട് പറഞ്ഞാൽ അത് നേടിയെടുക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചവറെന്നെണ്ണോ എണ്ണിക്കളഞ്ഞിട്ട് ഇതിനു വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നവൻ ആരാണോ അവനാണ് ദൈവത്തിന് വൃതൻ. ഹല്ലേലൂയ. സ്തോത്രം, ഹല്ലേലൂയ. പൗലോസ് ദൈവത്തിൻ്റെ സന്നിധിയിൽ കിട്ടിയ വെളിപ്പാടനുസരിച്ച് കർത്താവ് എന്നെ ഉപയോഗിക്കാൻ പോകുകയെന്നുള്ള ബോധ്യം വന്നപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ ചവറെന്നെണ്ണി. എന്തിനാ ചവറെന്നെണ്ണിയേ? അത് കക്ഷത്തിൽ വെച്ചുകൊണ്ട് മറ്റത് എടുക്കാൻ നോക്കാമായിരുന്നല്ലോ എന്നിട്ട് മനസ്സിലായി. സ്തോത്രം, ഹല്ലേലൂയ. ചിലത് ചവറെന്നെണ്ണിയെങ്കിലേ സ്വർഗത്തിലെ ദൈവത്തിന് എന്നെ കിട്ടുകയുള്ളൂ, വേണ്ടമണ്ണ് പ്രയോജനപ്പെടുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകരക്കാലം നമുക്ക് വ്രതനാകാനുള്ള വഴി പറഞ്ഞു തരാം. സ്വർഗം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറവേറ്റിയെടുക്കാൻ വേണ്ടി, ഇവിടെ എന്തൊക്കെ കളഞ്ഞാലും അത് നിറവേറ്റാൻ വേണ്ടി നാം ഒരുങ്ങുമ്പോൾ സ്വർഗം നമ്മളെ ദൈവത്തിൻ്റെ വ്രതനായി കാണും. മോശ അങ്ങനെ വല്ലതും ചെയ്തോ? അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന എബ്രായ ലേഖനത്തിൻ്റെ എഴുത്തുകാരനാണ്. അവിടെയും മോശ ശ്രോത്ര ചെയ്ത 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെയും ഞാൻ കാണിച്ചു തരാം. ശ്രോത്ര, ഹല്ലേലൂയ. മോശ ശ്രോത്ര, എബ്രായ ലേഖനം 11:24-27 ഞാൻ വായിക്കുകയാണ്. എബ്രായ ലേഖനം 11:24-27 അവിടെ എഴുതിയിരിക്കുന്നു, വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗങ്ങളെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നു തെരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്ന നിരസിക്കുകയും മിസ്രായീമിനെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിനെ നിന്ന് വലിയ ധനമെന്നെണ്ണുകയും ചെയ്തു. വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിന്നു. രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രായീം വിട്ടുപോന്നു. ഇത്രയും കാര്യങ്ങൾക്കിടയിൽ പേന കയ്യിലുണ്ടെങ്കിൽ ഞാൻ 5 കാര്യങ്ങൾ മോശ ചെയ്തത് കാണിച്ചു തരാം. വൃതനാകാൻ വേണ്ടി ദൈവമേൽപ്പിച്ച ദൗത്യം നിർവഹിക്കാൻ വേണ്ടി ചെയ്തത്. 1, ശ്രോത്ര, ഹല്ലേലൂയ, അദ്ദേഹം ചെയ്തത് ഇതാണ്. വിശ്വാസത്താൽ മോശതാൻ മടന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗങ്ങളെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കും തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്തു എന്നുള്ള വാക്കിൻ്റെ അടിയിൽ ഒരു വരയിട്ടേറെ. 1 കാര്യം, ജീവിക്കാനാണെങ്കിൽ മിസ്രായീമിൽ ആസ്വദിച്ച് സുഖിച്ച് ജീവിക്കാനുള്ള വഴിയുണ്ടായിരുന്നു. പക്ഷെ ദൈവം തന്നെ കണ്ടിരിക്കുന്നുള്ള ബോധ്യം വന്നപ്പോൾ അദ്ദേഹം ചെയ്തു. ശ്രോത്രം, പാപത്തിൻ്റെ തൽക്കാല ഭോഗം വിട്ടിട്ട് കഷ്ടം അനുഭവിക്കുന്നത് തെരഞ്ഞെടുത്തു. 1, താൻ ശ്രോത്ര, ഹല്ലേലൂയ, പാപത്തിൻ്റെ ഭോഗം വിട്ട് കളഞ്ഞിട്ട് കഷ്ടം തെരഞ്ഞെടുത്തു. 2, പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിച്ചു. 2 കാര്യം, നിരസിച്ചു എന്നുള്ള വാക്കിൻ്റെ അടിയിൽ മാത്രം നിങ്ങൾ വേണമെങ്കിൽ വരയിട്ടേക്കൂ. ആ വാക്യത്തിന് എഴുതിയിരിക്കുന്നതാണ് ഫറവോന്റെ പുത്രിയുടെ മോന എന്ന് പറയുന്നൊരു ക്രെഡിറ്റാണ്. കൊടി വെച്ച കാറിൽ ശ്രോത്രം യാത്ര ചെയ്ത്, കാറന്നില്ല, രഥത്തിൽ യാത്ര ചെയ്ത്
അഭിമാനത്തോടെ സ്വോത്രം നാട് പറപ്പിക്കാം. പക്ഷേ അദ്ദേഹം അത് നിരസിച്ചു. സ്വോത്രം അങ്ങനെ നിരസിച്ചു, വിളിക്കപ്പെടുന്ന നിരസിച്ചു. അടുത്തത് മിസ്രായീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന് നിന്ന് വലിയ ധനമെന്ന് സ്വോത്രം. ഖജനാവിനകത്തിരിക്കുന്ന മുഴുവൻ നിക്ഷേപങ്ങൾ അടുത്ത ഫറവോയായി അവരോധിക്കപ്പെട്ടാൽ മോശയുടെ പേരിൽ കിടക്കും രാജ്യം മുഴുവൻ. അത് വേണ്ടെന്ന് വെച്ചിട്ട് സ്വോത്ര ക്രിസ്തുവിൻ്റെ നിന്ദയെ വലിയ ധനമെന്നെണ്ണി. എണ്ണി എന്നുള്ള വാക്കിൻ്റെ അടിയിൽ നിങ്ങൾ വരയിട്ടേക്കൂ. മൂന്നാമത്തെ കാര്യം, വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കുകയാൽ. നാലാമത്തെ കാര്യം, ഉറച്ചു നിന്നുള്ള വാക്യത്തിൻ്റെ അടിയിൽ വരയിട്ടേ ശ്രോത്ര, ദൈവത്തെ കണ്ടതുപോലെ അവൻ ഉറച്ചു നിന്നു. നാലാമത്തെ കാര്യം. അഞ്ച്, രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രായീം വിട്ടുപോന്നു. വിട്ടുപോന്നു എന്നുള്ള പദം വരയിട്ടേ. അഞ്ച് കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ വരയിട്ട് കാണും. ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ ശ്രോത്രം ഹാലലുയ, തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ, ചിലത് നിരസിച്ചു കഴിഞ്ഞപ്പോൾ, ചില കാര്യങ്ങളെ എണ്ണിക്കഴിഞ്ഞപ്പോൾ, ഉറച്ചു നിന്ന് കഴിഞ്ഞപ്പോൾ, ചില കാര്യങ്ങൾ വിട്ടുപോന്നു കഴിഞ്ഞപ്പോൾ, ചില കാര്യത്തിന് വേണ്ടി ദൈവമായ കർത്താവ് അവനെ നിയോഗിച്ചു എന്നുള്ള ബോധ്യത്തോടുകൂടെ ഇത്രയും കാര്യം ചെയ്തു കഴിഞ്ഞപ്പോൾ അവന് സ്വർഗം ഒരു പേരിട്ടു, മോശ എന്റെ വൃദ്ധനാണ്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, സ്വർഗം നിന്നെ ഒരു കുടുംബം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ മക്കളെ നിനക്ക് ദൈവം അനുഗ്രഹമായി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്നെ ഒരു ദേശം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നും ഞാൻ വിടിയേല, എങ്ങും ഞാൻ വിട്ടുപോരിയേല, ഒന്നും ഞാൻ നിരസിക്കുകയല എന്ന് പറഞ്ഞിരുന്നാൽ നിനക്കത് നിവർത്തിക്കാൻ കഴിയില്ല. ഇന്ന് പകൽക്കാലം വ്രതനാകാൻ നീ മുടിമൊട്ട അടയ്ക്കണ്ട, വ്രതനാകാൻ ചെരുപ്പിടാതെ നടക്കണ്ട, വ്രതനാകാൻ നീ ഒറ്റമുണ്ടെടുത്ത് നടക്കണ്ട. ഇതൊക്കെ ചെയ്താലും വ്രതനാകില്ല. എന്നാൽ ചവറന്നെണ്ണേണ്ടത്, തള്ളിക്കളയേണ്ടത്, ഉപേക്ഷിക്കേണ്ടത്, ആത്മാവിൽ ഉപേക്ഷിച്ചിട്ട് ദൈവത്തിന്റെ പക്ഷത്ത് നിന്ന് സ്വർഗം നിന്നെ വൃദ്ധനാക്കാൻ കൃപാരാക്ഷസിയ. എത്ര ദൈവമക്കൾക്ക് ഇന്ന് പകൽക്കാല് കർത്താവിന് സന്നിധാനത്തിന് ആഗ്രഹമുണ്ട്. പാലൊഴിക്കാതെ ചായ കുടിച്ചതുകൊണ്ടോ, മുട്ടയുടെ വേഷോത്രഹലിയ മഞ്ഞക്കരു കഴിക്കാതിരുന്നതുകൊണ്ടോ വ്രതനാകുമെന്ന് വേദപുസ്തകത്തിൽ വാക്യമില്ല. കളയേണ്ടത് കളഞ്ഞാൽ, ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിച്ചാൽ, ചവറന്നെണ്ണത് ചവറന്നെണ്ണിയാൽ, ഉറച്ചു നിൽക്കേണ്ടിടത്ത് ഉറച്ചു നിന്നാൽ, അവനെ വൃദ്ധനായി ഉയർത്താൻ ദൈവം വിശ്വസ്തനാണെന്ന് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളിൽ ചിലരോട് സ്വർഗത്തിൻ്റെ നിയോഗം ഇറങ്ങി വരികയാണ്. നിന്നെ വെച്ച് ദൈവം ചിലരെ വിടുവിക്കും. നിന്റെ ചാർച്ചയിൽ ചിലരെ, നിന്റെ ഭർത്തൃ വീട്ടിൽ ചിലരെ സ്വർഗത്തിന് ദൈവത്തിന് വിടുവിച്ചെടുക്കാൻ ദൈവത്തിന് ചില വൃതന്മാരെ വേണോ? അതിനും പകലക്കാലോ ഇവിടെ വന്നിരിക്കുന്ന വീട്ടിലിരുന്ന് കേൾക്കുന്ന ദൈവത്തിന്റെ വിശുദ്ധഗണോ ആത്മാവിൽ ഒരുക്കപ്പെട്ടാൽ വിശ്വസിച്ച് സ്വോത്രം ചെയ്യ്, ആത്മാവിൽ ഏറ്റെടുക്ക്. ആരോ പ്രാർത്ഥിച്ച് ജീവിക്കാമെന്ന് ഒരുപാട് കാലം നീ വിചാരിക്കണ്ട. സ്വർഗം പറയുന്നു, നിന്നെ ഒരു വൃദ്ധനാക്കുകയാണ്, നിന്നെ ഒരു പ്രാർത്ഥനക്കാരിയാക്കുകയാണ്. അതിന് നിനക്ക് ഒരു പാമേടിച്ചു തരികയല്ല, ദൈവം നിന്നെ ശോധന ചെയ്യുകയാണ്, ദൈവം നിന്നെ വിലപ്പെട്ടവനാക്കുകയാണ്, കർത്താവ് നിന്നെ യോഗ്യനാക്കുകയാണ്. നീ പ്രാർത്ഥിച്ചാൽ ഫലിക്കുമെന്ന് ദേശ പറയത്തക്ക രീതിയിൽ നിന്റെ ജീവിതത്തെ മാറ്റിയെടുപ്പാൻ ദൈവാത്മാവ് ചിലരെ ഇതിനകത്ത് രക്തം കൊണ്ട് മുദ്ര വെച്ച് വേർതിരിക്കുന്നു. വിശ്വസിക്കുന്ന ദൈവമക്കൾ ഒരുമിച്ച് ആത്മശക്തിയോടെ ഉടരഹതന് ഹടകമനിയാര. അങ്ങനെ ഒരു വ്രതനായി ജീവിച്ചാൽ എന്ത് പ്രയോജനം എന്ന് ചോദിച്ചാൽ, നമ്മൾ വായിച്ചതാ പ്രയോജനം. ലക്ഷക്കണക്കിന് ആളുകൾ അപ്പുറം നിൽക്കുമ്പോൾ നീ നിന്റെ നാട്ടിൽ വ്രതനായി ജീവിച്ചാൽ, നീ ആ ഇടിവിൽ കയറി നിന്നിട്ട് അപ്പാ ഞാനാ പറയുന്നത്, ഇപ്പം അത് ചെയ്യരുത്, ഇപ്പം അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ സ്വർഗം അവിടെ നിൽക്കും. ഹല്ലേലൂയ. അങ്ങനെ ഒരു യോഗ്യതയിലേക്ക് ദൈവം ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ നടുവിൽ ചില മധ്യസ്ഥ പ്രാർത്ഥനക്കാരെ വൃദ്ധന്മാരാക്കാൻ പരിശുദ്ധാത്മാവ് നിന്നെ വിളിച്ചിറക്കിയിരിക്കുക. ഇവിടെ നിന്റെ നാട്ടിൽ നീ ഒരു നിന്ദയായി മാറരുത്. നിന്റെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്റെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുക. ഇവിടെ നീ തോറ്റുപോകരുത്, ഇവിടെ നീ വൃദ്ധനായി മാറണം.
പിന്മാറ്റക്കാരനാകരുത്, അവിശ്വാസിയാകരുത്, ആരോടോ പിണങ്ങി പിരിഞ്ഞ് നീ സഭയിലും പോകില്ല പ്രാർത്ഥനയ്ക്കും പോകാതെ ശത്രു ഒറ്റക്കിരിക്കരുത്. സ്വർഗം നിന്നെ ഈ കഠിന ശോധനയുടെ നടുവിൽ എല്ലാവരും നിന്നെ പഴിക്കുമ്പോൾ, മോശയെ എല്ലാവരും നിന്നെ പിറുപിറുക്കുമ്പോൾ, നിനക്കെതിരെ പറയുമ്പോൾ, നിന്നെ ദൈവം വൃദ്ധനാക്കി ജനത്തിന്റെ ഇടയിൽ അവതരിപ്പിക്കാൻ പോകുകയാണെന്ന് ആത്മാവിൽ ചിലരോട് ദൈവത്തിന്റെ ആലോചന കൂടെ ഈ പ്രാർത്ഥനാ ദിവസം പറയുകയാണ്. പഠിച്ചവരുടെ നടുവിൽ, നിന്ദിച്ചവരുടെ നടുവിൽ, കുറ്റം പറഞ്ഞവരുടെ നടുവിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? അവരിന്ന് പകരക്കാലം ദൈവ സന്നിധിയിൽ തിരു സാന്നിധ്യത്തിന്റെ മറവിൽ ദൈവ കൃപയിൽ അമർന്നു നിന്നുകൊണ്ട് ആത്മാവിൽ പറഞ്ഞു തുടങ്ങി, ദൈവമേ, സഹിച്ചതെല്ലാം, ഒറ്റപ്പെട്ടതെല്ലാം, ഞാനൊരു വൃദ്ധനാകാനാണെങ്കിൽ ഇന്ന് പകരക്കാലം എന്റെ ജീവിതം ഞാൻ പരിശോധിക്കാം. വേണ്ടാത്തത്, ദൈവപ്രസാദമില്ലാത്തത്, എനിക്ക് ചേരാത്തത്, എന്റെ നിർണയത്തിൽ പെടാത്തത് എല്ലാം ഞാൻ മാറ്റിക്കളയാം, എല്ലാം ഞാൻ ചവറം നണ്ടോ, എല്ലാറ്റിനെയും ഞാൻ തള്ളിക്കളയാ. എന്റെ കർത്താവേ, അങ്ങയുടെ വൃദ്ധനാകാൻ അങ്ങയുടെ ആത്മാ സാന്നിധ്യം എനിക്ക് വേണമെന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ, 24 മണിക്കൂർ നമ്മൾ പ്രാർത്ഥിക്കാൻ വേർതിരിച്ചിരിക്കുന്ന ഈ മധ്യസ്ഥ പ്രാർത്ഥനാ ദിവസത്തിൽ കേവലം പ്രാർത്ഥനക്കാരനാകിയല്ല, വൃദ്ധനായ പ്രാർത്ഥനക്കാരൻ, ദൈവസിംഹാസനത്തെ തൊടുന്ന പ്രാർത്ഥനക്കാരൻ, ആയിരങ്ങളുടെ വിടുതലിന് വേണ്ടി ദൈവം ഉപയോഗിക്കുന്ന പ്രാർത്ഥനക്കാരി, അങ്ങനെ ഒരാളാകാൻ. അന്ത്യകാലമാണിത്, സ്വർഗം ഇടപെടാൻ തുടങ്ങിയിരിക്കുകയാണ്. ദൈവത്തിന്റെ സെലക്ഷനിൽ നീ വന്നതൊരു ഭാഗ്യമാണ്. നിന്റെ കുഞ്ഞുങ്ങൾ നശിക്കില്ല, ന്യായവിധിക്ക് വിധേയപ്പെടില്ല, നശിപ്പിക്കുമെന്ന് എഴുതിയ രേഖ തിരുത്താൻ സ്വർഗത്തിലെ ദൈവം ചിലരെ ഇന്ന് പകൽക്കാലം അവിടുത്തെ രക്തം കൊണ്ട് മുദ്ര വെച്ച് വേർതിരിക്കുകയാണ്. ആത്മാവിൽ ഏറ്റെടുക്ക, സ്വർഗം അത് ചെയ്യട്ടെ. എന്റെ കർത്തൃദാസന്മാരെ, വെറുതെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരൻ ഉണ്ടാകില്ല, വെറുതെ ഒരു വൃദ്ധൻ ഉണ്ടാകില്ല. വില കൊടുക്കാൻ ആര് തയ്യാറാകുമോ അവരെ ദൈവം വൃദ്ധനാക്കി മാറ്റാൻ വിശ്വസ്തനെന്ന് ദൈവാത്മാവ് നമ്മളോട് ഇടപെടുമ്പോൾ അംഗീകരിക്കുന്ന ദൈവമക്കൾ കരമുയർത്തി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്താട്ടെ. ഒക്ടോബർ മാസം മുഴുവൻ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ, പവർവിഷൻ മന്ത് ഓഫ് ഇന്റർസെക്ഷൻ എന്ന ക്യാപ്ഷനിലാണ് ഈ മാസത്തെ ശുശ്രൂഷയെല്ലാം കൊണ്ടുപോകുന്നത്. കർത്തൃദാസന്മാരായ ഞങ്ങൾക്കറിയാം ആ വിഷയത്തോടനുബന്ധപ്പെട്ട വചന ശുശ്രൂഷകളാണ് നിർവഹിക്കുന്നത്. സ്തോത്രം. മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് വളരെ ചുരുക്കിയ വാക്യങ്ങൾ മാത്രമേ പ്രഥമ ദൃഷ്ടിയ ബൈബിളിനകത്ത് കാണുകയുള്ളൂ. 30 ദിവസം പ്രസംഗിക്കുമ്പോൾ കർത്തൃദാസന്മാർ ആ വാക്കുകൾ തന്നെ തന്നെയും പിന്നെയും പ്രസംഗിക്കും. അപ്പം ആ സമയത്ത് ദൈവത്തോട്, ഈ മാസാരംഭ സമയത്ത്, ദൈവമേ, പൗർവിഷന്റെ ശുശ്രൂഷ എന്നെ സംബന്ധിച്ച് വളരെ സീരിയസ് ആണ്, ഇതൊരു പ്രോഗ്രാമല്ല, ഒരുപാട് പേരെ ഒരുക്കുന്നതാണ്, എനിക്കും അത് അനുഗ്രഹമാണ്. ദൈവസന്നിധിയിൽ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് എന്ത് പറയണം? ഒരാഴ്ച മുമ്പ് ഞാൻ വൈകുന്നേരത്തെ ഒരു ശുശ്രൂഷയിൽ അബ്രഹാം എന്ന മധ്യസ്ഥ പ്രാർത്ഥനക്കാരനെ ദൈവം മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാക്കിയത് വൈകുന്നേരത്തെ സെക്ഷനിൽ പ്രസംഗിച്ചിരുന്നു. അന്ന് ധ്യാനിക്കുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞ വാക്കാണ്, സാധാരണക്കാരന് മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാകാൻ പറ്റിയല്ല. ആർക്കും കുടുംബ പ്രാർത്ഥനയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം, നിന്റെ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാം, പക്ഷെ ആത്മാക്കടെ കെട്ടുപൊട്ടിച്ച് ദൈവത്തിൻ്റെ വിധിയെ മാറ്റാൻ ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാകണമെങ്കിൽ അതിന് തീച്ചൂടക്കകത്ത് വാർത്തെടുത്തതുപോലെ ചിലരെ പുറത്തു കൊണ്ടുവരണം. ഹല്ലേലൂയ. ഈ മാസത്തെ ശുശ്രൂഷകളുടെ പശ്ചാത്തലത്തിലാണ് ദൈവാത്മാവ് ആ വാക്യങ്ങൾ എൻ്റെ മനസ്സിൽ തന്നത്. ഞാൻ വീണ്ടും വീണ്ടും വളരെ ആകാംക്ഷയോടെ ദൈവത്തോട് ചോദിക്കും, കർത്താവേ, ഇതിനേക്കാൾ വലുതെന്തെങ്കിലും അങ്ങയുടെ ഹൃദയത്തിനകത്ത് മലയാളി ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ചും ഞങ്ങൾ കർത്തൃദാസന്മാരെക്കുറിച്ചും അങ്ങയുടെ ഹൃദയത്തിനുണ്ടെങ്കിൽ കർത്താവിനോട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ വെളിപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥിക്കും. സ്തോത്രം. ഇന്നത്തെ ദിവസം ഈ ശുശ്രൂഷയിൽ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധാനത്തിൽ പറയുമ്പോൾ ദൈവം എന്നോട് വീണ്ടും പറഞ്ഞു, ഒരു ഇടിവിൽ നിൽക്കുന്നവനാകാൻ
ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഐഡന്റിറ്റി കാർഡ് പോരെന്ന് നീ പറയണം. 25 വർഷത്തെ എക്സ്പീരിയൻസും പോരെന്ന് പറയണം. വേഷവിധാനങ്ങൾ കൊണ്ടോ പാരമ്പര്യങ്ങൾ കൊണ്ടോ എൻ്റെ വിധിയെ മാറ്റുന്നൊരു പ്രാർത്ഥനക്കാരനാകാൻ കഴിയത്തില്ല എന്ന് നീ പറയണം. എന്നെൻ്റെ പ്രാർത്ഥനാ വേളയിൽ ദൈവം എൻ്റെ കാതിൽ പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയുക, ദൈവത്തിൻ്റെ വൃതനായാൽ അതിന് ചിലതൊക്കെ വേണ്ടെന്ന് വെച്ചാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ പറയുന്നത് പോലെ ദൈവം ചെയ്യും. എത്ര പേര് തീരുമാനിക്കുന്ന അതാ വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട. ശ്രോത്ര ഹല്ലേലൂയ. പഴയ പാട്ടെടുത്തുകാരാരൊക്കെയോ എഴുതിയിട്ടുണ്ട്, കേമന്മാർ ലിസ്റ്റിൽ പേരും വേണ്ട, ഇവിടുത്തെ ഒരു നാമവും വേണ്ട. ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് ചരട ന്യായവിധി മാറ്റിക്കളഞ്ഞാൽ 30 ലക്ഷം ആളുകളുടെ വിധി മാറ്റാൻ ഒരു മനുഷ്യൻ്റെ ഇടിവിൽ നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടുവരാൻ പ്രാർത്ഥിച്ചാൽ ദൈവം അത് ചെയ്യാൻ വിശ്വസ്തനാണ്. അപ്പം ഞാൻ 5 കാര്യങ്ങൾ 106-ാം സങ്കീർത്തനത്തിൽ നിന്ന് പറയാമെന്ന് പറഞ്ഞല്ലേ നിൽക്കുന്നത്. സമയത്തിനുള്ളിൽ പറയണം. ശ്രേഷ്ഠ ദൈവദാസന് വേണ്ടുവോളം സമയം കൊടുക്കണം. പ്രധാന സന്ദേശം, അനുഗ്രഹീതനായ ദൈവദാസനാണ് ഞാനൊരു ആമുഖമാണ് ശ്രോത്ര പറയുന്നത്. അതുകൊണ്ട് ഞാൻ അധിക സമയമെടുക്കാൻ നിർവാഹമില്ല. 1-ാമത്തത്, 5 കാര്യങ്ങളിൽ 1-ാമത്തത്, ഈ പ്രാർത്ഥന മോശ പ്രാർത്ഥിക്കുമ്പോൾ അവർക്കില്ലാത്ത ഗുണം ഇങ്ങേർക്കൊണ്ട്. അത് 1-ാമത്തത്, അവരാരും വ്രതരല്ല, മോശ വ്രതനാണ്. അതിൻ്റെ കാരണം ജന്മം കൊണ്ട് കിട്ടിയതല്ല, തീരുമാനം കൊണ്ട് കിട്ടിയതാണ്. അങ്ങനെ ചില കാര്യങ്ങളിൽ അടമൻ്റായിട്ട് തീരുമാനിച്ച് ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നാൽ ഞാൻ ഉറപ്പിച്ചു പറയാം, സ്വർഗം നമ്മളെ വ്രതനാക്കി മാറ്റും. ഇനി അവരുടെ ശ്രോത്ര, അവർക്കില്ലാത്തത് മോശയ്ക്കുള്ളത്. അവർക്കില്ലാത്തത് എന്താണെന്ന് പറയുമ്പോൾ മോശയ്ക്കത് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. 24-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. 24-ാമത്തെ വാക്യം 25-ാമത്തെ വാക്യം ഞാൻ വായിക്കാം, കേട്ടോളുക. 24-25, 106-ാം സങ്കീർത്തനത്തിൻ്റെ 24-25. അവരെന്ന് പറയുന്നത് ഇസ്രായേൽ മക്കളാണ്. അവരെന്ത് ചെയ്തു നോക്കി, 4 കാര്യങ്ങൾ 2 വാക്യത്തിനുണ്ട്. 1, അവർ മനോഹര ദേശത്തെ നിരസിച്ചു, ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിച്ചില്ല. അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ വെച്ച് പിറുപിറുത്തു, യഹോവയുടെ വചനം കേൾക്കാതിരുന്നു. 4 കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ 4 കാര്യങ്ങൾ കമ്പിവാചകം പോലെ പറഞ്ഞ് ഞാൻ ശ്രോത്രം അടുത്ത ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്തൃദാസന്മാരെ ക്ഷണിക്കാം. മോശയ്ക്ക് ഉണ്ടായിരുന്നതും അന്നത്തെ ഇസ്രായേൽ സമൂഹത്തിന് ഇല്ലാതിരുന്നതുമായിരിക്കുന്ന കാര്യം, അവർ മനോഹര ദേശത്തെ നിരസിച്ചു. ശ്രോത്രം, മനോഹര ദേശമെന്ന് ഉദ്ദേശിച്ചത്, ദൈവം അവരോടും ഇസ്രായേലിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, പാലും തേനും ഒഴുകുന്നൊരു ദേശമുണ്ട്. മന്ന തരാന്ന് പറഞ്ഞില്ല, കാടപ്പക്ഷിയെ കൊടുക്കാന്ന് പറഞ്ഞില്ല, സ്തോത്രം പാറയിലെ വെള്ളം കൊടുക്കാന്ന് പറഞ്ഞില്ല, മരുഭൂമിയിൽ നടക്കുമ്പോൾ മേഘത്തിന് തണത് തരാമെന്ന് പറഞ്ഞില്ല. പക്ഷെ മോശ ആദ്യത്തെ സുവിശേഷത്തിൻ്റെ ആദ്യത്തെ വാക്ക് പറയുമ്പോൾ തന്നെ മോശ പറഞ്ഞിരുന്നു, പാലും തേനും ഒഴുകുന്ന ദോഷമുണ്ട്. ഒന്നോടെ പറയാം, ഞാൻ പറയുന്ന ശ്രദ്ധിച്ച് കേൾക്കുന്നവരും കൂടി പറയാം. സ്തോത്ര ഹല്ലേലൂയ. ഈ യാത്രയിൽ നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന കരുതലുകളും ആഹാരവും ആഹാര സമ്പുഷ്ടിയും ഇതൊക്കെ ഉണ്ടെന്ന് മോശ പറഞ്ഞില്ല, മോശ പോലും അറിഞ്ഞില്ല. അതൊക്കെ ഓൺ ദ വേ കിട്ടുന്ന കോംപ്ലിമെൻറ്റുകളായിട്ട് കരുതിയാൽ മതി. പക്ഷെ മോശ മറക്കാതെ പറഞ്ഞത്, പാലും തേനും ഒഴുകുന്നൊരു ദേശമുണ്ട്. അതല്ലാതെ കാടപ്പക്ഷി ഉണ്ടെന്ന് മിസ്രായീമിൽ വെച്ച് പറഞ്ഞോന്ന് എനിക്കറിയില്ല. ശ്രോത്ര ഹല്ലേലൂയ. മന്ന, ആരും തിന്നാത്ത മന്നയുണ്ട് വാ എന്ന് പറഞ്ഞോന്ന് ഞാൻ വായിച്ചിട്ടില്ല. പാറയിലെ ആരും കുടിക്കാത്ത വെള്ളം തരാന്ന് മോശ അവിടെ ചെന്ന് ഓഫർ ചെയ്തില്ല. പക്ഷെ മോശയെ കൊണ്ട് ദൈവം പറയിപ്പിച്ചു, പാലും തേനും ഒഴുകുന്നൊരു ദേശമുണ്ട്. സുവിശേഷം പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയാം, ശ്രോത്ര ഹല്ലേലൂയ, വേണ്ടാത്തതൊന്നും പറഞ്ഞ് ആളെ പിടിക്കരുത്. സുവിശേഷം പറയുമ്പോൾ പറയാൻ മറക്കരുത്, സ്വർഗമെന്നൊരു നാടുണ്ട്, ദൈവശില്പിയായി നിർമ്മിച്ചൊരു നഗരമുണ്ട്. ഇവിടത്തേക്കല്ല നിങ്ങളെ വിളിക്കുന്നത്, കാടപ്പക്ഷി തരാനല്ല, പാറയിലെ വെള്ളം തരാനല്ല, ചെരുപ്പ് തേയാതിരിക്കാനല്ല, ഉടുപ്പ് മുഷിയാതിരിക്കാനല്ല, മേഘത്തിന്റെ തണല് കിട്ടാനല്ല. ഹല്ലേലൂയ. അതൊന്നും മോശ പറഞ്ഞില്ല അവിടെ, അത് പറയാൻ ദൈവം ഏൽപ്പിച്ചില്ല അവിടെ. ഓൺ ദ വേ പോകുന്ന വഴിക്ക് 4 ജോടി ചെരുപ്പ് കിട്ടിയാൽ അച്ചാൻ വാങ്ങിച്ച ഒരു തെറ്റുമില്ല. പോകുന്ന വഴിക്ക് 1/2 കിലോ മന്ന കിട്ടിയാൽ ഒരു തെറ്റുമില്ല. പക്ഷെ മന്ന പറഞ്ഞുകൊണ്ട് ആളെ പിടിക്കരുത്.
ഹല്ലേലൂയാ. ചെരുപ്പ് തേയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആളെ സ്നാനപ്പെടുത്തുകയും ചെയ്യരുത്. സ്തോത്രം, മോശ പറഞ്ഞത് ഇതാണ്, പാലും തേനും ഒഴുകുന്നൊരു ദേശമുണ്ട്. ആ ഒരു ദേശത്തിന് വേണ്ടി മാത്രമാണ് അവരെ പിടിച്ചിറക്കിയത്. ഇന്ന് പകരക്കാലം ഞാൻ നിങ്ങളോട് സത്യം പറയാം, പവർ വിഷൻ ഈ പോരാട്ടം മുഴുവൻ കഴിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമത്തിൽ അധികാരത്തോടെ ആത്മബലത്തോടെ പറയാം, ഈ പോരാട്ടം മുഴുവൻ കഴിക്കുന്നത് ചെരുപ്പ് തേയാതിരിക്കാനല്ല, തണല് കിട്ടാനല്ല. അത് കിട്ടിയാലും ഇല്ലെങ്കിലും ഞങ്ങളൊരു സത്യം പറയാം, ഒരക്കര നാടുണ്ട്, സ്വർഗമുണ്ട്, കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, നിന്ദയില്ലാത്ത, പരിഹാസമില്ലാത്ത, ഇരുട്ടില്ലാത്ത, സ്വത്ര ഹാലലിയ കുഞ്ഞാട് വിളക്കായ ഒരു പുതിയ നഗരമുണ്ട്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ അതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുറ്റം പവർ വിഷന്റെ മേൽ കടക്കാതിരിപ്പാൻ ആകാശത്തെയും ഭൂമിയെയും സാക്ഷി നിർത്തി ഈ മധ്യസ്ഥ പ്രാർത്ഥനാ ദിവസം ഞങ്ങൾ ആത്മാവിൽ വിളിച്ചു പറയുന്നു, കാലം തീരാറായി, കർത്താവ് വരാറായി, അക്കര നാട്ടിൽ പോരാറായി. ഹല്ലേലൂയ. ഗ്ലോറി ബാഷിക്കാന സന്ധരക്ഷസ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പാലും തേനും ഒഴുകുന്ന ഒരു നാടുണ്ടെന്ന് പറഞ്ഞ് ആ നാടിനെ വിളിച്ച പേരാണ് മനോഹര ദേശം. മനോഹര ദേശത്തേക്ക് പോകാൻ വേണ്ടി വിസയെടുത്ത് ഇറങ്ങി തിരിച്ച എന്റെ വാക്കുകൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അവരെ കുറിച്ച് എഴുതിയിരിക്കുന്നു, ഇറങ്ങി വന്നവർക്ക് ഇവർക്ക് അത് വേണ്ട, അതല്ലേ നിരസിച്ചെന്ന് പറയുന്നത്. സ്തോത്ര ഹല്ലേലൂയ. മനോഹര ദേശം നിരസിച്ച ഒരാൾക്കും ദൈവത്തിന്റെ സന്നിധിയിൽ ഇടിവി നിൽക്കാൻ പറ്റിയല്ല. സ്തോത്രം. നിങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാകണോ? നിങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം നിത്യത എന്ന സ്വർഗീയ പരദീസയായിരിക്കണം. മനോഹര ദേശം നിരസിച്ചത് കൊണ്ട് സ്വർഗം ഇവരെ നശിപ്പിക്കുമെന്ന് തീരുമാനിച്ചു. പക്ഷെ ആ വാക്യത്തിൽ മോശ എക്സംഷൻ ഉള്ളയാളാണ്. അദ്ദേഹത്തിന് സ്തോത്ര ഹല്ലേലൂയ. മനസ്സിനകത്ത് മനോഹര ദേശമായിരുന്നു. പിന്നാമ്പുറങ്ങളെ ഞാൻ വിട്ടിട്ട് സമയത്തിനുള്ളിൽ തീർക്കേണ്ടതിന്റെ പേരിൽ ശുദ്ധമാത്രം അവിടേക്ക് പതിപ്പിക്കുക. മനോഹര ദേശം നിരസിച്ചു. മോശ മനോഹര ദേശം നിരസിച്ചവനല്ല. സ്തോത്ര ഹല്ലേലൂയ. എന്തെങ്കിലും വാക്യങ്ങൾ ഇരിക്കുന്നുണ്ട്, അവരെവിടെയൊക്കെ വെച്ചാണ് ഞങ്ങൾക്ക് മിസ്രായിമി കടന്നാൽ മതിയായിരുന്നു, നിന്നോട് അവിടെ വെച്ച് പറഞ്ഞില്ലേ ഞങ്ങളെ കൊണ്ടുപോകണ്ട എന്നൊക്കെ പറഞ്ഞ വാക്യങ്ങൾ ബൈബിളിനകത്തുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ക്രിസ്തീയ സമൂഹമേ, മനോഹര ദേശം നിരസിച്ചിട്ട് എന്നാ ശുശ്രൂഷയ, മനോഹര ദേശം നിരസിച്ചിട്ട് എന്നാ മധ്യസ്ഥ പ്രാർത്ഥനയാ, മനോഹര ദേശം നിരസിച്ചിട്ട് എന്നാ ഡെലിവറൻസ് ആണ്. ഏറ്റവും വലുത് മനോഹര ദേശമാണ്. ആ മനോഹര ദേശം ദൈവ ശില്പിയായി നിർമ്മിച്ചത് കാണാൻ ആഗ്രഹിച്ച വിശുദ്ധന്മാർ ചെന്ന് പാർക്കുന്ന സ്വർഗീയ പരദീസ. സ്തോത്ര. ആയിരം സൂര്യന്മാർ ഒരുമിച്ചുതിച്ചു നിൽക്കുന്ന പ്രഭയുള്ള മണവാളന് വേണ്ടി അലങ്കരിച്ച മണവാട്ടിയെ പോലെ ഉടുത്തൊരുങ്ങി ഇറങ്ങി വരുന്ന ആ പുത്തനാം എരിശലേം അടങ്ങുന്ന ആ സ്വർഗീയ പരദീസ നിരസിച്ചുകൊണ്ട് ഒരു ശുശ്രൂഷയ്ക്കും പോകരുത്. അതാണ് ആത്യന്തിക ലക്ഷ്യം. ഇവരത് നിരസിച്ചു, മോശി അത് നിരസിച്ചില്ല. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, നോക്കൂ. സ്തോത്ര ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ വചനത്തെ വിശ്വസിച്ചതുമില്ല. മോശയ്ക്കുണ്ടായിരുന്നതും അവർക്കില്ലാതിരുന്നതും. അവര് യാത്രയൊക്കെ ചെയ്യും, മന്നയൊക്കെ തിന്നും, പക്ഷെ വചനം വിശ്വസിക്കുകയില്ല. ആയിരം പ്രവാചകന്മാരെ വിശ്വസിച്ചാലും, അവര് പറഞ്ഞ പതിനായിരക്കണക്കിന് പ്രവചനം വിശ്വസിച്ചാലും, ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്നില്ലെങ്കിൽ നമുക്ക് ആരും ആകാൻ പറ്റിയല്ല. സ്തോത്ര ഹല്ലേലൂയ. ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്നു. വചനം പറഞ്ഞാൽ മാറ്റം വരികയല്ല, വചനം പറയുന്നത് പോലെ സംഭവിക്കും. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, എന്നെ ശ്രദ്ധിച്ചോ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ആരൊക്കെ എന്തൊക്കെ കളിയാക്കിയാലും, നിന്ദിച്ചാലും, പരിഹസിച്ചാലും, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും, ഞാൻ കണ്ടെത്തിയ വചനം ഞാൻ നിഷേധിക്കില്ല. മരണം വരെ ഞാനത് വിശ്വസിക്കും എന്ന് ഹൃദയത്തിൽ തീരുമാനമെടുത്താൽ അവരുടെ പ്രാർത്ഥന ദൈവത്തിന് ഇഷ്ടമാണ്. അവരുമെല്ലാം പറഞ്ഞ ദൈവം കേൾക്കും. ഇത് വചനം പുറകിലെറിഞ്ഞിട്ട് പ്രാർത്ഥന മാത്രം പണിയായി നടന്നാൽ രക്ഷപ്പെടാൻ പാടാണ്. മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വർഗം പറഞ്ഞ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കണം.
മൂന്നാമത്തെ കാര്യം ഞാൻ പറയാം, മൂന്ന് പറയാം. 25-ാം വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്, അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ വെച്ച് പിറുപിറുത്തു. എവിടെ വെച്ച്? സഭയിൽ വരുമ്പോൾ അവർ ആമീൻ പറയും, ഇവിടെ വെച്ച് എന്ത് പറഞ്ഞാലും ഒരു കൈയടിക്കും, വീട്ടിൽ ചെന്നിട്ട് കയറി വെട്ടും. അല്ലേ കൂടാരം എന്ന് പറഞ്ഞത്? സ്തോത്രം. ഇവിടെ വരുമ്പോൾ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നു വെള്ളക്കുപ്പായം ഇട്ട് ക്ലീൻ ഷേവ് ചെയ്ത് മനോഹരമായി, സ്തോത്രം, നിങ്ങളോട് പറയാൻ വേണ്ടി രണ്ടും കരുതി സ്തോത്രം വന്നിരിക്കുക. പക്ഷെ ഞാൻ തിരിച്ച് കൂടാരത്തിൽ ചെല്ലുമ്പോഴും ഞാൻ എന്തു പറഞ്ഞോ അത് തന്നെ വിശ്വസിക്കണം. ഇവിടെ വെച്ച് എന്ത് കേട്ടോ അത് വീട്ടിൽ ചെല്ലുമ്പോഴും വിശ്വസിക്കണം. വീട്ടിൽ പിറുപിറുപ്പും സഭയിൽ സ്തോത്രവുമായാൽ നിനക്ക് പ്രാർത്ഥിക്കാനുള്ള യോഗ്യതയില്ലാതെയാകും. സ്വർഗം എന്ത് പറയുന്നു? നിന്റെ കൂടാരത്തിലെ വാസം സൂക്ഷിക്കുക, വീട്ടിൽ പിറുപിറുക്കുന്നവരാകാതിരിക്കുക. വീട്ടിലായിരിക്കും ഏറ്റവും വലിയ ശോധനകൾ വരുന്നത്, ഏറ്റവും വലിയ എതിരികൾ വരുന്നത്, ഹൃദയം പൊട്ടുന്ന വേദന വരുന്നത്. അന്നേരം ഇവിടെ വെച്ച് ആമീൻ പറഞ്ഞ്, ഇവിടെ വെച്ച് ഡയറി നിറച്ച് എഴുതിയിട്ടത് അവിടെ വെച്ചിട്ട് അല്ലെങ്കിലും തീരുള്ളൂ നശിക്കുള്ളൂ എന്ന് പറയുന്നത് പിറുപിറുപ്പാണ്. സ്തോത്രം. ഇവിടെ വെച്ച് വിശ്വസിച്ചത് അവിടെ വെച്ച് വിശ്വാസ പ്രഖ്യാപനമാക്കണം. ഞാൻ ദൈവസന്നിധി നേട്ടെടുത്തത് എൻ്റെ വീട്ടിൽ പറയും. അവിടെ പിറുപിറുക്കിയല്ല, അവർ കൂടാരത്തിൽ പിറുപിറുത്തു. സമാഗമന കൂടാരത്തിൽ വരുമ്പോൾ ആടിനെയും കൊണ്ട് വരും, കാളയും കൊണ്ട് വരും, പെരുന്നാളിന് വരുമ്പോഴൊക്കെ അവരെല്ലാം ചെയ്യും. കൂടാരത്തിനകത്ത് മോശയ്ക്കും അഹരോനും എതിരെ ഗൂഢാലോചന നടത്തും. കൂടാരത്തിനകത്ത് ശ്രോത്ര ഹലലുയ അവർ ദൈവത്തിൻ്റെ വ്യവസ്ഥയെ ശ്രോത്രോട് മറുതലിക്കും. കൂടാരത്തിനകത്ത് പിറുപിറുത്തു, ദൈവം അവരെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചു. നാലാമത്തെ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാന ഭാഗത്തേക്ക് വരാം. 25-ാം വാക്യം, യഹോവയുടെ വചനം അവർ കേൾക്കാതെ ഇരുന്നു. പിന്മാറ്റം തുടങ്ങുന്നത് ആദ്യം വചനം വിശ്വസിക്കാതിരിക്കും, കുറെ കഴിയുമ്പോൾ കേൾക്കുന്നതേ അലർജിയാവും. സ്തോത്രം. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി സ്തോത്രം ചാറ്റ് ബോക്സിലേക്ക് അയച്ചേക്കണം. പവർവിഷനിൽ വചനം കേൾക്കുമ്പോഴേക്ക് ടി വി ഓഫ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം അവർ ഈ പ്രശ്നത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതാ ആദ്യം ഇതൊന്നും പറയുന്നത് കള്ളന്മാരല്ലേ, ഇത് വല്ലതും നടക്കുന്ന കാര്യമാണെന്ന് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് കേൾക്കുമായിരുന്നു. ഇപ്പൊ കേൾക്കുന്നതേ അലർജി ആയിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഗുരുതരമായിട്ടുണ്ട്. ഇപ്പം അവർ കേൾക്കുക പോലും ഇല്ല. ഇങ്ങനെ 5 കാര്യങ്ങൾ സ്തോത്രം ഇവിടെ കാണാൻ കഴിയുന്നു. ഇതിൽ നിന്ന് മോശം ഒഴിവുള്ളവനാണ്. ആ കാര്യം ആവർത്തനം 29:1 താഴേക്ക് പിന്നെ നിങ്ങൾ വായിച്ചാൽ മതി, അവിടെ എഴുതിയിട്ടുണ്ട്. സ്തോത്ര ഹല്ലേലൂയ. ഞാനിപ്പോൾ പറഞ്ഞത് മോശ ഈ കാര്യത്തിൽ ഒഴിവുള്ളതാന്നുള്ള കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പല അത്ഭുതങ്ങൾ കണ്ടു, നിങ്ങളത് വിശ്വസിച്ചില്ല. നിങ്ങൾക്ക് ദൈവം കാണുന്ന കണ്ണ് തന്നില്ല, നിങ്ങൾക്ക് ദൈവം വിശ്വസിക്കുന്ന ഹൃദയം തന്നില്ല. ദൈവം സ്തോത്ര എന്നെ ദൈവത്തിൻ്റെ വഴികൾ ആ ഭാഗം അവിടെ എടഞ്ഞെഴുതിയിട്ടുണ്ട്. ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്നവരെ, ഞാൻ പറയാൻ വന്നത് സ്തോത്രം 5 മധ്യസ്ഥ പ്രാർത്ഥനകൾ വിശുദ്ധ ബൈബിളിലുണ്ടെന്നാണ്. ആ ഭാഗത്ത് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. 24 പ്രാർത്ഥനയുണ്ടല്ലോ, കർത്താവ് അനുവദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഈ പ്രാർത്ഥനയിൽ സ്തോത്രം ദൈവം അനുവദിച്ചാൽ വരാം. ശുശ്രൂഷകന്മാർ ഒത്തിരി പേര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ആ സമയത്ത് അത് പറയേണ്ടി വന്നാൽ പറയാം. ഇപ്പം ഞാനിവിടെ ആമുഖ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. ദൈവാത്മാവ് ആഗ്രഹിക്കുന്നു ഈ കാലഘട്ടത്തിൽ ഇടിവിൽ നിൽക്കാൻ ആള് വേണം. ഞാൻ വരാമെന്ന് പറഞ്ഞ് കൈപൊക്കി വന്നാൽ പോരാം. ഈ 5 കാര്യങ്ങളിൽ നമ്മൾ വളരെ അട്ടമൻ്റായി തീരുമാനിക്കണം. 1, ഒരു വൃദ്ധനായി ജീവിക്കാം. 2, ദൈവമായ കർത്താവേ സ്തോത്രം, മനോഹര ദേശമാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. സ്വർഗം വേണ്ട, ഇവിടെ ആരെങ്കിലും ആയാൽ മതി എന്നുള്ള ചിന്ത വരരുത്. എൻ്റെ ലക്ഷ്യം നിത്യതയായിരിക്കണം. 3, ഞാൻ അങ്ങയുടെ വചനം ആഴമായി വിശ്വസിക്കാം. 4, എന്ത് എൻ്റെ സഭയിൽ കേൾക്കുന്നു, എന്ത് ഞാൻ ഇവിടെ കേൾക്കുന്നു, അതെൻ്റെ വീട്ടിലും വിശ്വാസത്തോടെ പറയാം. 5, വചനം കേൾക്കാൻ ഒരവസരം കിട്ടിയാൽ ഒരിക്കൽ പോലും ഞാനത് മുടങ്ങിയല്ല, അങ്ങയുടെ വചനം കേൾക്കാം. ഈ 5 കാര്യങ്ങളിൽ ആര് മനസ്സ് വെക്കുന്നു, അവരുടെ പ്രാർത്ഥന സ്വർഗത്തെ പിടിച്ചു നിർത്തും. അവരുടെ പ്രാർത്ഥന അനേകരുടെ വിടുതലിന് കാരണമാകും. അവരെ ദൈവം മധ്യസ്ഥ പ്രാർത്ഥനക്കാരനായി മാറ്റും. അവരെ ദൈവം അനുഗ്രഹിക്കും. അവരെ ദൈവം ഉയർത്തും. അവരെ ദൈവം മാനിക്കും. അവരുടെ പ്രാർത്ഥന കൊണ്ട് നാശം ഒഴിഞ്ഞു പോകും. ഹല്ലേലൂയ. എത്ര പേർക്ക് ദൈവസന്നിധിയിൽ ആഗ്രഹമുണ്ട്? കർത്താവിന്റെ സന്നിധാനത്തിൽ ഒരിടിവിൽ നിൽക്കാൻ വേറൊന്നിനും ഇനി എനിക്ക് ആഗ്രഹമില്ല കർത്താവേ. ഞാൻ പ്രാർത്ഥിച്ചോളാം.
അങ്ങനെ ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ഒരു നിമിഷം ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ കണ്ണുകൾ അടച്ചാട്ടെ. ഒരു പ്രാർത്ഥനയോടുകൂടെ നമ്മൾ വീണ്ടും ഒരു ആരാധനയിലേക്ക് കടക്കുകയാണ്. എല്ലാ കണ്ണും അടച്ചാട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. സ്വർഗം വീണ്ടും പറയുന്നു, വേക്കൻസി ഉണ്ട്, വേക്കൻസി ഉണ്ട്. എന്തിന്? ശുശ്രൂഷയ്ക്ക്. ഏതു തരം ശുശ്രൂഷ? ന്യായവിധി മാറ്റിക്കളയുന്ന, നാശം സംഭവിക്കാതിരിക്കാൻ ജനത്തെ വിടുവിക്കുന്ന അത്ഭുതകരമായ ശുശ്രൂഷയ്ക്ക് വേക്കൻസി ഉണ്ട്. അതിന് സ്വർഗം നേരിട്ട് ആളുകളെ സെലക്ട് ചെയ്യുന്നു. എത്ര പേർ ദൈവത്തോട് പ്രാർത്ഥിക്കും, എൻ്റെ നാട്ടിൽ ഞാൻ ആയിക്കോളാം കർത്താവേ. ലോകത്തിൻ്റെ നാനാ ഭാഗത്തിരുന്ന് ഈ വചനം കേട്ട പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങൾ എവിടെയിരുന്ന് കേട്ടാലും നിങ്ങൾ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ആത്മാവിൽ പ്രതികരിക്കുക. നിങ്ങൾ കരമുയർത്തിയോ, എഴുന്നേറ്റ് നിന്നോ, കൈ മലർത്തിയോ, മുട്ടുകുത്തിയോ, ഏത് വിധത്തിലും ബാക്കി കിടക്കുന്ന ആയുസ്സിൽ ഒരു അസാധാരണ മനുഷ്യൻ, ഒരു വൃദ്ധൻ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവനായി മാറാൻ എത്ര പേർ ആഗ്രഹിക്കും. അവർ നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻസ്പിറേഷൻ അനുസരിച്ച് നിങ്ങൾ ദൈവസ്ഥലയിൽ പ്രതികരിച്ചു കൊള്ളുക. ക്ഷോത്രം, നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലെങ്കിൽ അനങ്ങാതിരുന്നു കൊള്ളുക. ആരെങ്കിലുമൊക്കെ ഈ കൂടെ ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് വരുന്നെങ്കിൽ അവർ കയറി രക്ഷപ്പെട്ടു കൊള്ളട്ടെ. കണ്ണടയ്ക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ലോകം കത്തുകയാണ്, അന്ത്യകാല സംഭവങ്ങൾ ആരംഭിക്കുകയാണ്. കർത്താവിന് ഈ കാലഘട്ടത്തിൽ ഇനി വേണ്ടത് ദൈവകോപത്തിൽ നിന്ന് ചിലരെ മടക്കിയെടുക്കാൻ, നിത്യനാശത്തിൽ നിന്ന് മടക്കിയെടുക്കാൻ, മനോഹര ദേശം നിരസിച്ചവരെ നിത്യതയെക്കുറിച്ച് ബോധമുള്ളവരാക്കി മാറ്റാൻ അങ്ങനെ ചിലരെ ദൈവത്തിന് വേണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ ദിവസങ്ങളിൽ ക്രമീകരിക്കുന്ന 24 മണിക്കൂർ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ദൈവം ചില പ്രാർത്ഥനക്കാരെ നോക്കുന്നു. രാജ്യങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാൻ, സഭകൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാൻ, കുടുംബങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാൻ, അതിനൊരു വൃദ്ധനെ വേണം, അതിന് നിത്യതയെക്കുറിച്ച് കാഴ്ചപ്പാടുള്ളവനെ വേണം, വചനം വിശ്വസിക്കുന്നവനെ വേണം, വീട്ടിലും സഭയിലും ഒരുപോലെ ആത്മീകം സൂക്ഷിക്കുന്നവനെ വേണം, വചനം കേൾക്കുന്നവനെ വേണം. അപ്പാ, അതിനു വേണ്ടി കരമുയർത്തിയും നെഞ്ചത്ത് കൈവച്ചും കൈമലർത്തിയും മുഴങ്കാലും അടക്കിയും വിവിധ സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ ദാസനെന്ന നിലയ്ക്ക് കരമുയർത്തി അനുഗ്രഹിക്കുന്നു. ഇവരുടെ മേൽ ദൈവത്തിന്റെ കൃപ ഇറങ്ങട്ടെ. ഇന്നു മുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയ കാര്യങ്ങൾ നടക്കട്ടെ. ഇവർ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നു എന്ന് ദേശക്കാർ പറയാൻ തുടങ്ങട്ടെ. അങ്ങനെ ഒരു വിടുതലിലേക്ക് ദൈവജനത്തെ നയിക്കണമേ. സ്വർഗം അത് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ. ആ കരമുയർത്തി ഒന്നോടെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ, ശക്തിയോടെ സ്തോത്രം ചെയ്താട്ടെ. ചേർന്ന് പാടാം, ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും.